നീ ടോം ആണ് എനിക്ക് ഇവിടെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആയി. ആ ഓക്കേ, എന്തായാലും ആദ്യം വന്നാള്. ഞാൻ നേര് മാത്രമേ പറയുള്ളൂ, നേരല്ലാതെ വേറെ ഒന്നും പറയാം. ഓക്കെ, അപ്പൊ ടിനി ഏട്ടാ എന്തായാലും അവിടെ നിന്നില്ലേ, നീ പറയൂ. നേര് ഞാൻ നേര് മാത്രമേ പറയുള്ളൂ, നേരല്ലാതെ വേറെ ഒന്നും ഞാൻ പറയില്ല. ഞാൻ നേര് മാത്രമേ പറയുള്ളൂ, നേരല്ലാതെ മറ്റൊന്നും ഞാൻ പറയില്ല. ടിനി ഏട്ടാ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോ അന്റാർട്ടിക്കാനെ പറ്റി ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. അന്റാർട്ടിക്ക, അപ്പൊ അന്റാർട്ടിക്കയില് മഞ്ഞ് ഒരുക്കുന്ന സമയത്ത് പെൻഗ്വിൻ ഒരുമിച്ച് 10 days ആയിട്ട് ഉറങ്ങും. അതൊരു അറിവാണേ. മഞ്ഞ് ഒരുക്കുന്ന സമയത്ത് ഉറങ്ങും. അവിടെ രാമകൃഷ്ണ ലോഡ്ജ് ഉണ്ട്, അവിടെ റൂം എടുക്കും. മഞ്ഞുരുകയല്ലേടാ ചൂട്, അവിടെ AC റൂം എടുത്ത് അതിൽ കിടന്ന് ഉറങ്ങും. സാബു ഒരു മിനിറ്റ്, നമ്മള് AC റൂമിൽ നന്നായി ഉറങ്ങാറില്ലേ? എനിക്ക് AC ഒന്നും വേണ്ട, ഒരു പേപ്പർ കിട്ടിയാ. അപ്പൊ ഇവര് പെൻഗ്വിൻസിന് നല്ല ഈ ഒരു തണുപ്പ്, ഭയങ്കര ഒരു കോസി റൊമാൻറ്റിക് ആയ ഒരു മാമൽസ് ആണ്. അത് മഞ്ഞ് ഉരുകുന്ന സമയത്ത് എങ്ങനെ തണുപ്പ് ഉണ്ടാവുന്നത്? അല്ല അങ്ങനെയാണ്, അവിടെ എപ്പോഴും ഒരു ടെമ്പറേച്ചറിൽ ഒരു ലോ ആണല്ലോ. ഞാൻ ഈ പിന്നെ ആഫ്രിക്കയിലൊക്കെ ചില മീനുകൾ വെള്ളത്തിലല്ലേ ജീവിക്കുന്നത്. ഇത് വേറൊരു കാര്യം പറയാം, ആ മീനുകള് വെള്ളം വറ്റിപ്പോകുമ്പം ഹൈബർനേറ്റ് ചെയ്യും, അത് മണ്ണിനകത്ത് പോയിരിക്കും, അത് മാസങ്ങളോളം ഇരിക്കും. ഭയങ്കരം തന്നെ. എന്നിട്ട് വെള്ളം വീഴുമ്പം തിരിച്ചു വരും. അതായിരുന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ പെൻഗ്വിൻ ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കുന്നു. സംശയമുണ്ടോ? ഒരു ഫോട്ടോ കാണിച്ചു, ഒരു മിനിറ്റ് കണ്ടോ. അവര് അല്ല അവര് ഉറങ്ങാണ്. ആളുകളെ പറ്റിക്കാൻ ഓരോ പരിപാടിയായിട്ട് ഇറങ്ങാം. ഓക്കെ, ഞാനൊരു എന്റെ ഒരു ചെറിയൊരു അറിവ് പകർന്നു തരാം എല്ലാവർക്കും, നിങ്ങളും കേൾക്കണം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ജിറാഫിന്റെ നാവിന് ശരാശരി 1.5 meter നീളമുണ്ട്. സാബുട്ടാ നിങ്ങൾ നിങ്ങളുടെ നാവിന്റെ പറ്റി പറയരുത്. പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ലല്ലോ. സാബുവിന് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. വളർച്ച ഇല്ലാതെ 1.5 meter മുകളിലുണ്ട്. പൂർണ്ണ വളർച്ച വന്നാ പിന്നെ 1.5 meter. ബുദ്ധിപരമായിട്ട് ആലോചിച്ച് നോക്ക്, ജിറാഫിന്റെ പൂർണ്ണ വളർച്ചയെത്തിയ ജിറാഫിന് 1.5 meter, 1 meter എന്ന് പറഞ്ഞാൽ എത്ര? 1 meter എന്ന് പറഞ്ഞാൽ ഇത്ര, ഇതാണ് 1 meter. അല്ല ആന ആന എത്ര വലിയ ഒരു ജീവിയാണ്, അതിന്റെ നാവിന്റെ വെളുപ്പം കണ്ടുണ്ടോ? പിന്നെ ആളുകളെ കാണുമ്പോ അല്ല ആന അടിച്ചോടുത്തോണ്ടിരിക്കല്ലേ. അല്ല അങ്ങനെയാണെങ്കിൽ തവള ഒരു കുഞ്ഞു ജീവിയല്ലേ, അത് നാക്കിട്ട് പിടിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ശരീരവും നാക്കിന്റെ പ്രൊപ്പോർഷൻ തമ്മിൽ അതും ആലോചിക്കാലോ നമുക്ക്. അല്ല 1.5 meter നീളം എന്ന് പറഞ്ഞ് ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. 1 meter എന്ന് പറഞ്ഞ ഏകദേശം ഇത്ര. 1.5 meter എന്ന് പറയുമ്പോ നമ്മൾ ഇത്രയും പിടി ഇങ്ങനെ അളന്നിട്ട് ഇങ്ങനെ വരുമ്പോ ജിറാഫ് ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആണ്ട് ടോട്ടൽ 61 centimeter. അപ്പൊ ഇത്ര ഉള്ള ഇതിൽ നിന്ന് 1.5 meter എന്ന് പറയുമ്പോ ആണ്ട് ഇത് എത്ര? ആണ്ട് 1.5 meter. ജിറാഫിന്റെ നാക്കത ഇങ്ങനെ ഇരിയും കണ്ടാ. ആളുടെ നാവൊന്നും നോക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഞാൻ പറഞ്ഞുതരാം. നല്ല തണുപ്പില്ല, ഈ പെൻഗ്വിൻസ് ഉറക്കം കഴിഞ്ഞില്ല ഒരു ദിവസമായിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നല്ല തണുപ്പുള്ള സമയത്ത് ഈ ബസറിൽ ഇങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അന്റാർട്ടിക്കയിലെ പെൻഗ്വിന്റെ ലോഡ്ജിൽ റൂം എടുത്ത് കിടക്കണോ അതോ 1.5 meter ജിറാഫിന്റെ നാക്കി കയറി പിടിച്ച് കാശും കൊണ്ട് വീട്ടിൽ പോണോ എന്ന് ഇപ്പൊ തീരുമാനിക്കണം. പിന്നെ ഏട്ടാ റെഡാണ് ഇവിടെ അമർത്തിയില്ലെങ്കിൽ പച്ച ആയിരുന്നേ. അപ്പൊ നമുക്ക് ഓഡിയൻസിനോടൊന്ന് ചോദിക്കാം, നമുക്ക് നോക്കാം റിസൾട്ട് നോക്കാം. സാബുമാനുള്ള കൂടുതൽ അല്ലേ?
അത് നോക്ക്, ഒരു മൊത്തം നീല മയം. അപ്പൊ എന്തായാലും ടിനി ഏട്ടൻ ലോക്ക് ചെയ്തു ആൻസർ. ഓഡിയൻസ് വരെ ടിനി ഏട്ടന്റെ കൂടെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ നേരെന്താണെന്ന് അറിയണ്ടേ? എങ്കിലേ എന്നോട് പറ. എന്നോട് പറ.